ഗുഡ് മോർണിംഗ്. നമ്മളുടെ യാത്രയുടെ അഞ്ചാമത്തെ ദിവസം കേട്ടോ. ഇന്ന് തന്നെ കാണാൻ വലിയ കുഴപ്പമില്ലല്ലോ. പക്ഷേ ഞാൻ ഇന്ന് കുളിച്ചിട്ടില്ല, കാരണം ഇവിടെ ചൂടുവെള്ളം ഉണ്ടായിരുന്നില്ല, ഭയങ്കര തണുപ്പായിരുന്നു. കാരണം ഇന്നലെ രാത്രി കറണ്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം ഇന്നലെ സ്റ്റേ ചെയ്ത സെയിം റിസോർട്ട്. ഇതിൻ്റെ റൂംസൊക്കെ നല്ലതായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ബാത്റൂം. ഞങ്ങൾ സ്റ്റേ ചെയ്ത റൂം ഇതാണ് കേട്ടോ, നമ്മൾ നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ടീ പോയ്, ദെൻ ദിസ് ഈസ് ദ വാഷ്റൂം. നല്ല വലിയ സംഭവമായിരുന്നു. ഇവിടെ നിന്ന് ഇങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഷയോക്ക് റിവറും സിയാച്ചും മലനിരകളൊക്കെ കാണാം. ഇവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട് കേട്ടോ. ഇതിൽ നല്ലോണം മഴ പെയ്യും, മലയിൽ മഴ പെയ്യുമ്പോഴാണ് ഇതിന് വെള്ളം വരുന്നത്. നമ്മളെല്ലാവരുടെയും റെഡിയായി. ഇവിടെ നമുക്ക് നല്ല ചെറിയ പാർട്ടിയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെ റൂമും ഇങ്ങനെ തന്നെയാണ്. ഇവിടെ 3 rooms, ദെൻ ഇത് അപ്പുറത്ത് അവിടെ 4 rooms. അവിടെയാണ് നമ്മുടെ കോമൺ ഡൈനിങ് ഒക്കെ ഉള്ളത്. ഹായ് റൂബി, ഇഷോ, ഗുഡ് മോർണിംഗ്. ഇവരുടെ വെജിറ്റബിൾസ് സൂക്ഷിക്കാനുള്ള ബങ്കറാണ്, സ്റ്റോറേജ് സംഭവമാണ് ആ കാണുന്നത് കേട്ടോ. ഇവർ 6 months, ഇവർക്ക് വിന്റർ അല്ലേ, അപ്പോൾ വെജിറ്റബിൾ ഇത് കണ്ടോ. ഇതിൻ്റെ ഇത് ഇത് കണ്ടപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് ഇതൊരു വീടിൻ്റെ തറയാണെന്നാണ്. പക്ഷേ ഇത് വീടിൻ്റെ തറയല്ല, ഇതിവർ 6 months മഞ്ഞുകാലത്ത് ഇവരുടെ വേണ്ട എല്ലാ വെജിറ്റബിൾസും സെപ്റ്റംബർ ആകുമ്പോൾ ഇതിൽ സ്റ്റോർ ചെയ്യാൻ തുടങ്ങും. ഒക്ടോബർ മിഡിലാണല്ലോ വിൻ്റർ സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടോ, ഇതിലേക്ക് പോകാൻ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറുണ്ട്, ഇതും സ്റ്റോറേജ് റൂമാണ്, ഇത് സ്റ്റോറേജ് റൂമാണ്. ജസ്റ്റ് കാണിക്കാം. ഇത് ക്ലീൻ ആക്കിയോ? ഇന്നലെ ഇതിൽ കുറേ ഉള്ളിയൊക്കെ കിടക്കണായിരുന്നു, അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ടുണ്ടായി. ആ ഉള്ളിയൊക്കെ കൊണ്ട് എടുത്ത് വെച്ചു. കണ്ടോ, ഇങ്ങനെ ഇവിടെ എല്ലാ വെജിറ്റബിൾസും ഇതിൽ വെക്കും. ഇവിടെ ലൈറ്റ് വരാൻ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. കണ്ടോ, മരത്തിൻ്റെ നമ്മുടെ റൂഫിൻ്റെ സെയിം സംഭവം തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവർ ഇവരുടെ സ്റ്റോറേജിന് വേണ്ടി ഉപയോഗിക്കുന്നത്, 6 months. പിന്നെ മാർച്ച് കഴിഞ്ഞ് വിൻ്റർ മാറി കഴിയുമ്പോൾ ഇവിടെ മെയ് എൻഡോടു കൂടിയാണ് വിൻ്റർ മാറുന്നത്. അത്രയും കാലം ഇവരെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. നമ്മുടെ റിസോർട്ടിൻ്റെ ബാക്കിൽ തന്നെയാണ് ഇവരുടെ വീട്. നല്ലൊരു പ്രോപ്പർട്ടി ആട്ടോ ഇത്. ഇവിടെ വരുന്നവർക്കൊക്കെ ഇത് സ്റ്റേ ചെയ്യാൻ ഉപയോഗിക്കാം. ഇവിടെ 2500 rupees ആണ് രണ്ട് പേർക്ക് സ്റ്റേ ചെയ്യാൻ ഒരു റൂമിന് സ്റ്റാർട്ട്. ഹായ്, ഗുഡ് മോർണിംഗ്. ഇവിടെ ക്യാമ്പ് ഫയർ ഉണ്ട്. നമ്മൾ ഇന്നലെ ലേറ്റായി എത്തിയതുകൊണ്ട് നെക്സ്റ്റ് ടൈം ഹമിയെ ട്രൈ കരയെങ്കിൽ. കൽ ലേറ്റ് പോകുകയാണോ? ഇസ്ലിയെ ഇവിടെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. आपका नाम क्या था? मेरा स्टेंजिन. स्टेंजिन, ओके. आप बुद्धिस्ट हैं? जी. या सो उसका वाइफ है इधर. दिस इज द किचन एंड दैट इज द केयर टेकर हियर. ഇവരുടെ വീട് ഇതിൻ്റെ ബാക്ക് തന്നെയാണ് കേട്ടോ. പുള്ളിക്ക് 2 മക്കളാണുള്ളത്. നമ്മളുടെ ബൈക്സ് 3 ഹിമാലയൻ ഇവിടെ കിടക്കുന്നു. നമ്മളുടെ 4 bullets ഇവിടെ കിടക്കുന്നു. മൂപ്പർ താമസിക്കുന്നു. ഇതാണ് ഇവരുടെ മഡ് ടോയ്ലറ്റ്. ഓക്കെ, ഇവർ മഡ് ടോയ്ലറ്റ് നമ്മളെ അറിഞ്ഞില്ലല്ലോ എന്താണെന്നുള്ളത്. ഞാൻ വീഡിയോ കാണിക്കാം. അതായത് ഇപ്പോഴല്ല കണ്ടോ, അതായത് ലഡാക്കിൽ അധികം ആർക്കും അറിയാത്ത ഒരു സംഭവമുണ്ട്. ലഡാക്കിലെ ആൾക്കാർ മഡ് ടോയ്ലറ്റാണ് ഉപയോഗിക്കുന്നത്. നമ്മളുടെയൊക്കെ നാട്ടിലും വളരെ ചെറുപ്പത്തിൽ ഇങ്ങനത്തെ സംവിധാനം ഉണ്ടായിരുന്നു പോലും. പക്ഷേ എന്ന് വെച്ചാൽ ഒരു കുഴിയായിരിക്കും, അതിലേക്ക് ഇങ്ങനെ നമ്മൾ ടോയ്ലറ്റ് പോകുന്നു. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ 6 months വെള്ളം ഫുള്ള് ഫ്രീസായിരിക്കുമല്ലോ. അപ്പോൾ ഇവർക്ക് നമ്മൾ ഇത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചോളൂ. എന്ത് ടോയ്ലറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്ലഷ് ടാങ്കിലും പൈപ്പിലൊക്കെ വെള്ളം ഐസായി കഴിഞ്ഞാൽ ഫ്ലഷ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അവർ ഇങ്ങനെ ഹൈറ്റിൽ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കും, ഫുൾ മഡാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ഓൾമോസ്റ്റ് മഡിൽ തന്നെയായിരിക്കും. ഇതിപ്പോൾ സിമൻ്റൊക്കെ ചെയ്തിരിക്കണേ. എന്നിട്ട് കണ്ടോ ഈ ഇവിടെ അവർ ഇതിൽ വന്നിട്ട് ഇരുന്നിട്ട് അപ്പിടും. ഇത് താഴേക്കാണ് പോവുക. ഇപ്പോൾ ഇത് ക്ലീനാണ്, കാരണം ഇതിൻ്റെ ഫെർട്ടിലൈസേഷൻ. എന്നിട്ട് ഇത് കണ്ടോ ഈ മണ്ണ് കുറേശ്ശെ ഒരു ഷവൽ വെച്ചിട്ടുണ്ടാവും. എന്നല്ല ഷവൽ കണ്ടോ. അപ്പോൾ നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞാൽ അത് വെച്ചിട്ട് കുറച്ച് മണ്ണ് കോരി അതിൻ്റെ മുകളിലേക്ക് ഇടും. അങ്ങനെ അവർ വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ എന്തായി, കുറേ വെള്ളം സേവായില്ലേ. പിന്നെ മഞ്ഞുകാലം കഴിയുമ്പോൾ അത് മൂടിയിടും. അപ്പോൾ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ നല്ല ഫെർട്ടിലൈസറായി മാറും. ആ ഫെർട്ടിലൈസർ ഉപയോഗിച്ചിട്ടാണ് അവർ അവരുടെ വിളകൾക്കൊക്കെ വേണ്ട സാധനങ്ങൾ ചെയ്തുകൊടുക്കുന്നത്. ഇയാളുടെ ഫാമുണ്ട് കേട്ടോ ഇവിടെ, നമ്മൾ കണ്ടില്ല. സെറിഞ്ചിയുടെ ഫാം
ഇവിടെ വലിയൊരു വാട്ടർ ബോഡി ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ കുഞ്ഞരുവി പോലെ പോകുന്നുണ്ട്. സെറിഞ്ചിയുടെ ഫാമില് നോക്കൂ എന്തൊക്കെയാണുള്ളത്. ഓ, കോളിഫ്ലവർ, കാബേജ്, പിന്നെ ഒരു ലീഫി വെജിറ്റബിൾ ഉള്ള സ്ഥലം നല്ല വൃത്തിയായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്. ഇവരുടെ കാറ്റിൽ ഫീൽഡിനൊക്കെ കൊടുക്കാനുള്ള സാധനം. ഓ, മറ്റേ ആ ഫ്രൂട്ടൊക്കെ ഉണ്ട് ഇവിടെ. അതാ ആപ്പിൾ. ഇതാ ഓക്കെ ഓക്കെ, ആപ്പിളുണ്ട്, വേറെ കുറേ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. കണ്ടോ ആ മരത്തിൽ കാണുന്നത്? അത് ആപ്പിൾ തന്നെയാണ്. അതിപ്പോൾ ജസ്റ്റ് പിഞ്ച് ആയിട്ടുള്ളൂ. പക്ഷെ ഇവിടെ ഒരു മരത്തിൽ മറ്റേ നമ്മുടെ ആ മഞ്ഞ സാധനമല്ലേ, അത് നിറച്ച് നിൽക്കുന്നുണ്ട്. ഞാനത് പുള്ളിനോട് പറയാം, കുറച്ച് പൊട്ടിച്ച് തരാം, നമുക്കത് കഴിക്കാമല്ലോ. ഓക്കെ, സോ അടിപൊളിയല്ലേ ഇവിടുത്തെ സ്റ്റേ. ഇപ്പോൾ നമ്മൾ ലഡാക്ക് എന്ന് പറഞ്ഞാൽ ശരിക്കും, ഇപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം കാശ്മീർ ട്രിപ്പ് ചെയ്തു. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഫ്രണ്ട്സും കാശ്മീർ കണ്ടവരാണ്. നെക്സ്റ്റ് നിങ്ങൾ ലഡാക്കിൽ വന്നോളൂ, ടോട്ടലി ഡിഫറെൻ്റ് ആണ്. നല്ല ക്ലൈമറ്റിലുമ്പോൾ വരണം കേട്ടോ. ഇപ്പോൾ വരണം, ജൂലൈ, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഈ 4 മന്ത്സിൽ വന്നാൽ ഓക്കെയാണ്. പക്ഷേ ജൂലൈ ഈസ് ബെസ്റ്റ്. കട മഞ്ഞുണ്ട് കുറച്ച്, നല്ല സുഖമുള്ള കാലാവസ്ഥ. ഇതാണ് പുള്ളിയുടെ വീട്. പുള്ളിയുടെ വീട്ടിലെ വീട്ടിൽ നോക്കാം. നമ്മൾ ഭൂട്ടാനിൽ പോയപ്പോൾ, ഭൂട്ടാൻ വ്ളോഗിൽ ഞാൻ കാണിച്ചില്ലേ, ഭൂട്ടാനീസിൻ്റെയൊക്കെ വീട് മേലെ താഴെ കാറ്റിൽ ഫീൽഡും സെയിം പോലത്തെ. ഹായ്, പുള്ളിയുടെ മോനാണത്. അവരുടെ വീട് അവരിവിടെയാണ്, അവരുടെ വീട്ടിലേക്ക് വഴുന്ന വഴിയാണിത്. ഇതിൻ്റെ സൈഡിൽ തന്നെയാണ് ഇവർ താമസിക്കുന്നത്.